ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മൈൻഡ് ബെസ്റ്റേഴ്സിൻ്റെ 4-ാമത്തെ സീസണാണ്. ഇതിനകത്തിപ്പോൾ ഞാൻ മൈൻഡ് ബെസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ സീസണിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇത് 4-ാമത്തെ സീസണായപ്പം ഞാൻ പിന്നെ തിരിച്ചു വന്നു. ഇതിപ്പം ഞങ്ങളെല്ലാവരും സ്പോൺ പോയിൻ്റിൽ നിന്നെല്ലാം വന്ന് എല്ലാവരും എല്ലായിടത്തുമൊക്കെ പോയി ബേസ് എല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് സീനൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പം അത്യാവശ്യം ഒരു സ്റ്റാർട്ടർ ബേസ് പോലെല്ലാം പണിഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് അഭിപ്രായം ഒക്കെ നിൽപ്പുണ്ട്, കണ്ട് അടിക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഗൈസ്, അപ്പം ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പണിഞ്ഞ എൻ്റെ ബേസ്. ഞാൻ മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങിയ സമയം മുതൽ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ജാപ്പനീസ് മോഡലിൽ ഏതെങ്കിലും ഒരു വീട് പണിയണമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു സ്റ്റാർട്ടർ ബേസ് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു ബേസ് ഞാൻ പണിഞ്ഞ ഇതാണ്. ഇവിടെ എൻജോയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം സെറ്റായി. പിന്നെ മണ്ടയ്ക്കോട്ട് വരുവാണെങ്കിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇതിൻ്റെ വീട് പണിഞ്ഞേക്കുന്നതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ക്രിയേറ്റീവ് വേൾഡിൽ പോയി ഞാൻ ഇത്ര ഒരു സെയിം വീട് പണിഞ്ഞ് കാണിക്കാം. ഇതിനകത്ത് എന്തായാലും എനിക്കിത് കാണിക്കാൻ പറ്റിയില്ല, കുറച്ച് സീനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. ഇനിയും എന്തായാലും ഞാൻ സമയമുണ്ടല്ലോ, എന്തായാലും ഇനി ഇത് ഈ ഒരു ബിൽഡ് കൊണ്ട് തീരുന്നില്ല. കുറേ ബിൽഡുകളൊക്കെ ഇനി പണിയാനുണ്ട്, നമുക്ക് സെറ്റാക്കാനില്ല. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് അബിബ്രോയുടെ ബേസ്. ഇപ്പോൾ അബിബ്രോ കയറി നിന്ന് ആ ടവറിൻ്റെ അവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ അബിബ്രോയുടെ ബേസ് കാണാൻ പറ്റും. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബിബ്രോ അവിടെ കുറച്ച് ബേസൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അബിബ്രോയുടെ വീഡിയോയ്ക്ക് അകത്ത് കാണിക്കും അതൊക്കെ. അപ്പോൾ പിന്നെ ഇതാ ഞങ്ങളുടെ വില്ലേജർ ട്രേഡിംഗ് ഹോളും ബ്രീഡിംഗ് ഹോളും ആണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വില്ലേജ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ആയിട്ട് എൻ്റെ അഭിപ്രായയുടെയും വില്ലേജറിൻ്റെ ട്രേഡിംഗ് ഹോൾ ഇവിടെ ഒരുമിച്ച് അങ്ങാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും എൻജോയ്മെൻറ്റിൻ്റെ ബുക്കും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് തരുന്നത്. അപ്പം ഇതാണ് ബ്രീഡർ റൂം. പിന്നെ ഇവിടെ വില്ലേജർ കിടപ്പുണ്ട്. വില്ലേജർ 3 പേരാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവർ 3 പേരും ഓരോരുത്തര് ഇവർ ഇവരെന്താ തരുന്നത്, പ്രൊട്ടക്ഷൻ 4 തരുന്ന വില്ലേജറുണ്ട്. പിന്നെ മെൻഡിങ് 1 തരുന്ന ആളുണ്ട്. പിന്നെ എന്തുവാ അൺബ്രേക്കിംഗ് 3 തരുന്ന 3 പേര്. ഈ 3 പേരാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതിനകത്ത് കുറച്ച് വില്ലേജസൊക്കെ കിടപ്പുണ്ട്. എതർപോർട്ടിൽ പണി ചെയ്യാൻ, എതർപോർട്ടിൻ്റെ കാര്യമൊന്നും പറയണ്ട, കുറച്ച് പണിയൊക്കെ കിട്ടി അവിടെ ഇവിടെയൊക്കെ പോയി ലിങ്കായി കിടക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്താൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അബിബ്രോയുടെ ബേസ് എവിടെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഏത് ഡയറക്ഷനാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ പിന്നീട് അബിബ്രോയുടെ ബിൽഡിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവിടെ പോയി വീഡിയോ എന്തായാലും ചെയ്യാം. അതുവരെ അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല. പിന്നെ ആരുടെയും പെർമിഷനൊന്നും ഇല്ലാതെ ആരുടെയും ബേസിലൊന്നും പോയി കയറാനൊന്നും പറ്റത്തില്ല. ആ ഒരു ടവർ കണ്ടോ, ആ ഒരു ടവർ, ആ ഒരു അവിടെ ആ ടവർ ജസ്റ്റ് പണിഞ്ഞേക്കുന്നതേ ഉള്ളൂ. ആ ഒരു ലൊക്കേഷൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് അബിബ്രോയുടെ ബേസ് വരുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഗൈസ്, എനിക്കിപ്പോൾ സ്പോട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ എന്തായാലും ഉടനെ ശരിയാക്കും. എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട്, സ്പോട്ട് റെക്കോർഡിങ് പറ്റാത്തതുകൊണ്ട് ഞാനിപ്പം അല്ലാതെ റെക്കോർഡ് ചെയ്യുക. വോയിസ് കവർ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു നോയിസും കാര്യങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കാണും. അത് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ശരിയാക്കാം. പിന്നെ ഇതാണ് വീടിൻ്റെ അകത്തുനിന്നൊക്കെയുള്ള ലുക്ക്. സ്ലോമോ എടുത്ത് കാണിക്കണമെന്നുണ്ട്. അപ്പം ഇതിനകത്ത് എലക്ട്രി ഒന്നും കിട്ടാത്തത് കൊണ്ടും പറക്കാൻ പറ്റാത്തൊരു സീനൊക്കെ കൊണ്ടാണ് സിനിമാറ്റിക് ഷോട്ട് ഇപ്പോഴേ ഒന്നും കാണത്തില്ല. ഇതാരും മൈൻ, എൻ്റെ മൈൻ ജസ്റ്റ് തലോട്ട് പോകട്ടേ ഉള്ളൂ, വലുതായിട്ടൊന്നും ഇല്ല. പിന്നെ കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടിയായിരുന്നു. അല്ലാതെ എനിക്ക് ഇതിനകത്തൊന്നും സ്പോണറൊന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ വീറ്റ് ഫാമാണ് ഇത്. വീറ്റ് ഫാമും ചെറിയൊരു ഷുഗർ കെയിൻ ഫാം. ഷുഗർ കെയിൻ ഫാമായിട്ടില്ല, ചെറിയൊരു ഷുഗർ കെയിൻ ഇങ്ങനെ അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് വീറ്റ് ഫാം. ആദ്യം ഫുഡൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഈ ഇവിടെ നിന്നായിരുന്നു ഞാൻ ഫുഡ് എടുക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഫുഡ് സെറ്റായതുകൊണ്ടായിരുന്നു എടുക്കാത്തത്. പിന്നെ എനിക്ക് അടുത്തൊരു വില്ലേജ് ഉണ്ട്, ഞാൻ കാണിച്ചുതരാം വില്ലേജ്. ഇപ്പോൾ ഇത്ര അടുത്ത വില്ലേജ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളപ്പം ഈ വില്ലേജർ ട്രേഡിംഗ് ഹാളൊക്കെ ഇവിടെ അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ വില്ലേജറിനെ ദൂരെ നിന്നൊക്കെ കൊണ്ടുവരാൻ അഭിപ്രായം ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങളെന്നാൽ പിന്നെ ഇവിടെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചത്.
ഇതാ ഒരു വില്ലേജ്. എനിക്ക് ഇവിടെ നിന്ന് വലിയ ലൂട്ടും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത്യാവശ്യം പിന്നെ കുറച്ച് വീറ്റും അങ്ങനെയുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പറയത്തക്ക രീതിയിലുള്ള അല്ലാത്ത വലിയതായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ വീടിൻ്റെ റിസോഴ്സസ് ഒട്ടിപ്പിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു. ആദ്യമേ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പണിയാൻ പറ്റത്തില്ലായിരിക്കും എന്നാ. പിന്നെയും അബിബ്രോഡൊക്കെ ഒരു ഹെൽപ്പുണ്ട്, നെതറിലൊക്കെ പോയി അതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന്, അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ സെറ്റായിട്ട് ഈ ബേസ് പണിയാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ ഉദ്ദേശിച്ചതുപോലെ ഈ ബേസൊന്നും ഇപ്പോഴേ പണിയാൻ പറ്റത്തില്ലായിരുന്നു. എന്തായാലും അതെല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഞാൻ ആദ്യം സ്പോൺ പോയിൻ്റ് മുതലേ വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നും പിന്നെ ബേസ് പണിയുന്നതൊക്കെ കാണിക്കണമെന്നും പറഞ്ഞിരുന്ന അതപ്പം കുറച്ച് സീനായതുകൊണ്ട് അന്ന് പറ്റിയില്ല. അപ്പം എന്തായാലും ഈ രണ്ട് ബേസ്, ഈ ആ ഒരു ബേസും ഈ ഒരു ട്രേഡിംഗ് ഹാളും പെട്ടെന്ന് അത്യാവശ്യമായതുകൊണ്ട് മാത്രം അങ്ങ് പണിഞ്ഞെന്നേ ഉള്ളൂ. ഇനി എന്തായാലും കുറേ ബിൽഡുകളും കാര്യങ്ങളും ഫാമുകളും എല്ലാം ഇതിനകത്ത് വരും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എന്തായാലും ഇതിനകത്ത് ഇടും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീടിൻ്റെ പണിഞ്ഞത് എങ്ങനെയാണെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എൻ്റെ ക്രിയേറ്റീവ് വേൾഡിൽ പോയി ഞാൻ ഇതേ സെയിം മോഡൽ ഒരു വീട് പണിഞ്ഞ് കാണിക്കാം. പിന്നെ അതേപോലെ നമ്മുടെ ബേസിൻ്റെ അടുത്തുള്ള ഒരു ബ്രോയാണ് ഇത്, ശബരി എന്നാണ് പുള്ളിയുടെ പേര്. ഇത് ഈ ബ്രോയ് എൻ്റെ ബേസിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് ബേസൊക്കെ പണിയാൻ ഉദ്ദേശിക്കുന്നത്. ബ്രോ എങ്ങോട്ട് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചു തരാനുണ്ടായിരുന്നുള്ളൂ. ഇനി എന്തായാലും ഓരോന്ന് പണിയുമ്പോൾ, എൻ്റെ ബേസിൽ ഓരോന്ന് പണിയുമ്പോഴൊക്കെ ഞാൻ എന്തായാലും ഇതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.